ഹായ് ഹലോ, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ജലി. എല്ലാവർക്കും വണ്ടർലാൻഡിലോട്ട് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഡേ ഇൻ മൈ ലൈഫ് വീഡിയോയുമായിട്ടാണ്. ഇതെൻ്റെ ഫസ്റ്റ് ദ ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഒരു 7 മണിയായപ്പോൾ എഴുന്നേറ്റു. ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം താഴത്തെ ഫ്ലോറിലോട്ട് പോവുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ ഈശോൻ്റെ രൂപക്കൂടിൻ്റെ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് രൂപമൊക്കെ ഒന്ന് തൊട്ടുമുത്തിയതിന് ശേഷമാണ് ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ഞാനങ്ങനെ പ്രാർത്ഥിച്ച് രൂപമൊക്കെ തൊട്ടുമുത്തി ഇനിയിപ്പോൾ അത് കടക്കളയിലോട്ട് നീങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ടെന്ന്, 31 മെയ് വണക്കമാസം കാലം കൂടുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ എന്താ രൂപത്തിൻ്റെ അവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് ചെന്നപ്പോഴേക്കും അവിടെ എന്താ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോൾ അതൊക്കെ ചായ കുടിക്കാം. അതിന് മുമ്പ് ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുടിക്കാനായിട്ട് ചെയ്യുന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 കോക്ടെയിൽ പ്ലേറ്റ്സ് ഉണ്ട്. അപ്പോൾ അവർക്കുള്ള വെള്ളം വയ്ക്കും. പിന്നെ അവരൊക്കെ ഒന്നൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഒന്ന് കളിപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവർക്കുള്ള തീറ്റ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ അവർക്കുള്ള തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാനുള്ള ഇതിലാണ്. നമ്മളിത് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന ധാന്യങ്ങളാണ് കേട്ടോ. നമ്മുടെ പെറ്റ് ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ നിന്ന് കുറച്ചിട്ട് അവർക്ക് ഇട്ട് കൊടുക്കും. പിന്നെ ആ കൂട്ടിൽ നിറച്ച് വൈക്കോല് കിടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ബ്രീഡിംഗ് കേജിൽ ഇട്ടായിരുന്നതാണ് കേട്ടോ. അതൊക്കെ അവർ കൊത്തി വലിച്ചിട്ടേക്കാം. ഇനി അതൊക്കെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അവർക്കുള്ള തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചായ കുടിക്കാനെടുത്തു. പിന്നെ ഇവിടെ രാവിലെ ചായയുടെ കൂടെ എല്ലാവരും റസ്ക് കഴിക്കാറുണ്ട്. അപ്പോൾ അതാ ഞാനൊരു ഒരു റസ്ക് കൊടുത്ത് ചായ കുടിക്കുകയാണ്. അപ്പോൾ ചായ കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മുകളിലെ ഫീഡിംഗ് ബോട്ടിൽ തിളപ്പിച്ച് വെച്ചു. അവക്കുള്ള പാല് കാച്ചു വെച്ചു. ഇതൊരു കപ്പാണ് കേട്ടോ. മൂക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങൾ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഉള്ളിൽ സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കും ആണ്. അതിനൊരു അടപ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ഗ്ലാസ് താഴെ വീണാലും പൊട്ടൊന്നുമില്ല. അപ്പോൾ അവൾക്ക് തന്നെ പിടിച്ച് കുടിക്കാനൊക്കെ പറ്റും. രാവിലെ ഇതാ നമുക്ക് കഞ്ഞിയാണ്. പിന്നെ മോൾക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കഞ്ഞിക്ക് കടലുപ്പേരി. ഇന്നപ്പോൾ നമ്മൾ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു കസിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാരി, ബ്ലൗസ്, ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ്, മോളുടെ ഉടുപ്പ്. പിന്നെ ഇപ്പോൾ മോളെയും കൊണ്ട് പോകുമ്പോൾ ഒക്കെ എക്സ്ട്രാ ഡ്രസ്സ് വെക്കാറുണ്ട്. ഒരു തൊപ്പി, 2 ടവല്, വെറ്റ് ടവല്, പിന്നെ എന്താണ് അവക്കുടെ പാൻറ്റ്, ബനിയൻ, മാസ്ക്, സ്നഗ്ഗി, അവ കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ അതാ എൻ്റെ മോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഞാനവിടെ പാക്ക് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് നിന്ന് കളിക്കുവാണ്. അവൾക്കൊരു ബലൂൺ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബലൂൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനവിടെ എൻ്റെ കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. ഞാനിവിടെ ഒരു ബക്കറ്റിൽ വേപ്പില. പിന്നെ കുറച്ച് മുളക്, തക്കാളി, ചീര, പിന്നെ കുറച്ച് ചെടിച്ചട്ടിയിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവ അതൊക്കെ ഒന്ന് നനയ്ക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കറ്റാർവാഴയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇന്ന് കല്യാണമൊന്നുമല്ല കേട്ടോ. ഞങ്ങളുടെ ചേച്ചിയുടെ ബ്രദറിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു. പക്ഷേ കൊറോണയൊക്കെ കാരണം മോളും പിന്നെ അമ്മച്ചി അപ്പച്ചനൊക്കെ ഏജ്ഡ് ആയിട്ടുള്ള കാരണം ഞങ്ങൾ പോയില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അവരെ തിരിച്ച് കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന ദിവസം. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ആരുമില്ല. ചേച്ചിയുടെ പാരൻസും ഞങ്ങളും ചേച്ചിയും ചേട്ടനും പിന്നെ പെണ്ണിൻ്റെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ പോവാം. പിന്നെ ഞാനിവിടെ ഞങ്ങളുടെ വണ്ടിയുടെ ടയർ മാറ്റിപ്പോവാ. 4 ടയറിൽ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചെടികൾ ഞാൻ സെറ്റ് ചെയ്തിരുന്നത് സൈക്കിളും കേട്ടോ. ഇതൊക്കെ ഞാൻ വേറെ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ. പിന്നെ ഇതാ ഇവിടെ കാർഷിഡിൻ്റെ അടുത്ത് ഞാൻ ഫാഷൻ ഫ്രൂട്ട് വളർത്തിയിട്ടുണ്ട്. അതങ്ങനെ വലുതായി വരണുള്ളൂ, ഉണ്ടായി തുടങ്ങിയിട്ടില്ല. പിന്നൊരു കുമ്പളങ്ങയാണോ പടവളങ്ങയാണോന്ന് അറിഞ്ഞൂടാ. എന്തോ ഒരു സാധനം നട്ടപ്പോൾ അത് മുളച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുകളിൽ പ്രാവ് ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ അവിടെ ഇഷ്ടംമാതിരി പ്രാവുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ഞങ്ങളുടെ മുകളിലെ ബാൽക്കണിയിലും മുകളിലെ മേൽക്കൂരയുമൊക്കെ ഇരിക്കുന്ന കാണാം. അപ്പോൾ ഞങ്ങൾ വളർത്തേണ്ടതൊന്നുമല്ല കേട്ടോ, തന്നെ ഇവിടെ വന്ന് വെട്ടതാ. ഞങ്ങൾ ഇവിടെ വരുമ്പോഴേ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ശാലോണ്ടിയിൽ കുർബാന കാണുക. അപ്പോൾ ആ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മോളെ കുളിപ്പിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കുവാണ്. ഇവിടെ അവളെ കുളിപ്പിക്കാൻ വിളിച്ചപ്പോൾ അവൾ കർട്ടൻ്റെ ഉള്ളിൽ പോയി നിന്ന് വിളിച്ച് നിൽക്കുക, എന്നെ കളിപ്പിക്കുവാണ്. പിന്നെ മോളെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേ അവൾക്കുള്ള കുറുക്കുണ്ടാക്കുക. അവൾ രാവിലെ കുറച്ച് പാലേ കുടിച്ചുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുന്ന ദിവസം അവൾക്ക് കഴിക്കാൻ ഇഷ്ടമൊന്നുമില്ല. കുറുക്കൊക്കെ കൊടുത്തതേ അവൾ ഉടുപ്പൊക്കെ മാറി നിൽക്കുവാണ്. അപ്പം അമ്മച്ചി അവളെ കുരിശ്. മോക്കപ്പോൾ നല്ല ഉടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കുറേ നാളെത്തി അവൾ നല്ല ഉടുപ്പൊക്കെ ഇട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ നല്ല ഉടുപ്പൊക്കെ ഞങ്ങൾ വീട്ടിലിരിക്കും. പിന്നെ ഞാൻ എനിക്കൊരു കൂട്ടം കാണിച്ചു തരുന്നത് ഞങ്ങളുടെ അപ്പച്ചനും അമ്മച്ചി കേട്ടാ. ഇവിടെ അപ്പച്ചനും അമ്മച്ചനും കല്യാണ ഫോട്ടോ മുതൽ ഇപ്പോൾ എല്ലാവരും വരെയുള്ള എല്ലാ ഫോട്ടോസും ഇവിടെ ഒരു ഷോക്കേസിൽ അമ്മച്ചി ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് അവരുടെ കല്യാണ ഫോട്ടോ. ഇത് ഞങ്ങളുടെ മൂത്ത ചേട്ടൻ, 2-ാമത്തെ ചേട്ടൻ, ഇതെൻ്റെ ഹസ്ബൻഡ്. പിന്നെ ഇനി അടുത്ത ഷെൽഫിൽ അവരുടെ ഫാമിലി, അതായത് ചേട്ടൻ്റെ 2-ാമത്തെ മോള്, മൂത്ത മോനാണിത്. പിന്നെ
ചേച്ചിയുടെയും ചേട്ടൻ്റെയും കല്യാണ ഫോട്ടോ, ഇനി അടുത്ത ഷെൽഫിൽ രണ്ടാമത്തെ ചേട്ടനും ചേച്ചിയുടെയും കല്യാണ ഫോട്ടോ, പിന്നെ അവരുടെ മോള്, അവരുടെ മോൻ, അടുത്ത ഷെൽഫിൽ ഞാനും ഹസ്ബൻഡും പിന്നെ ഞങ്ങളുടെ മോളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഫാമിലിയിലെ മൊത്തം എല്ലാവരുടെയും ഫോട്ടോസൊക്കെ ഇങ്ങനെ അമ്മച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ വേളാങ്കണ്ണിക്ക് പോയി ഇപ്പോൾ എടുത്ത ഫോട്ടോ ആയിട്ടോ. ഇതിനതാണ് ഞങ്ങളുടെ മോള്. പിന്നെ അതിൻ്റെ താഴത്തെ ഷെൽഫിൽ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോ, പിന്നെ അമ്മച്ചി 30 വർഷം പഠിപ്പിച്ച് കഴിഞ്ഞപ്പോൾ കാർമലിൽ നിന്ന് കിട്ടിയൊരു മൊമെൻറ്റോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ താഴത്തെ ഷെൽഫിൽ. അപ്പോൾ ഇതാ എല്ലാവരും റെഡിയായി ഇറങ്ങി. അപ്പം ഇത് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുവാണ്. സമയമായി, അവിടെ ഒരു 11 മണിയാകുമ്പോഴേക്കും എത്തണം. അപ്പോൾ ഇതാ മോള് ഇതാ താഴെ ഇറങ്ങി തുള്ളിച്ചാടി ഇങ്ങനെ നടക്കുവാണ്. കുറേ നാടുകൾക്ക് ശേഷം കാറിൽ പോവല്ലേ, അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് അവൾക്ക്. അപ്പോൾ അവൾക്ക് നിന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് 2-3 ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു. ഞങ്ങൾ കാറിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കാറിൽ കയറി. അപ്പച്ചനവിടെ ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഞങ്ങൾ വണ്ടി എടുക്കുവാണ്. ഇതാ ഞങ്ങൾ കാറിലോട്ട് കയറുവാണ്. അപ്പോൾ ഇതാ അപ്പച്ചൻ ഗേറ്റ് അടച്ചിട്ട് കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ അപ്പച്ചൻ ഗേറ്റ് അടയ്ക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഗേറ്റൊക്കെ അടച്ച് ഞങ്ങളിതാ പതുക്കെ മുമ്പിലോട്ട് പോകുവാണ്. അപ്പോൾ ഞങ്ങൾ സത്യവാങ്മൂലമൊക്കെ എഴുതിയിട്ടുണ്ട്, പെർമിഷനൊക്കെ എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോണ വഴിക്ക്, ഞങ്ങളുടെ വീട്ടിലേക്ക് പോണ വഴിക്ക് രണ്ട് സൈഡിലും പാടമുണ്ട്. വൈകുന്നേരമൊക്കെ ഇവിടെ കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഇവിടെ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ കൊയ്ത് മാറ്റി ഇവിടെ വെണ്ടയൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഞാൻ അവിടെ പോകുമ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഇടാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എത്തി. പിന്നെ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ചെറുക്കനും പെണ്ണും, ഇത് രണ്ടാമത്തെ ചേച്ചിയുടെ ആങ്ങളെയും ഭാര്യയുമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് 2-3 ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ കല്യാണത്തിന് പോകാൻ പറ്റാത്ത കാരണം ഞങ്ങളങ്ങനെ ആരുമില്ലാത്ത സമയം നോക്കി ഇങ്ങനെ ഒരു ചടങ്ങിന് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചടങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ ബിരിയാണി ആയിരുന്നു. ചടങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചത് ആ ചാലക്കുടി എത്തി. അപ്പോൾ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കാറിലിരുന്നത്, ഹസ്ബൻഡ് പോയാണ് വാങ്ങിച്ചത്. ഞങ്ങൾ എടശ്ശേരി നിന്നാണ് ഇപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ എടശ്ശേരി എത്തിക്കൊണ്ടിരിക്കും. അപ്പോഴേക്കും മോള് കാറിലിരുന്ന് ഉറങ്ങിയിട്ടാണ്. അപ്പോൾ പിന്നെ ഞങ്ങളെ എടശ്ശേരിയിൽ പാർക്കിങ്ങിൽ ഞങ്ങളെ വണ്ടിയിലിരുത്തിയിട്ട് ഹസ്ബൻഡ് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം പോകുമ്പോൾ പരമാവധി എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരാം, അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകണ്ടേ. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ വീട്ടിലെത്തി. അപ്പോൾ അതാ മോള് നല്ല ഉറക്കമാണ്. അപ്പോൾ അതാ അപ്പച്ചൻ ഗേറ്റ് ഉറക്കാൻ പോകുന്നുണ്ട്. അവളവിടെ നല്ല ചേട്ടൻ്റെ പിള്ളേരൊക്കെ ആയിട്ട് നല്ല കളിയായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ കാറിൽ കയറിയപ്പോൾ അവൾ പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയത്. ഇപ്പോൾ 1 മാസത്തിലും കൂടുതലായി. കണ്ടാ മോള് നല്ല ഉറക്കമാണ്. അവളൊന്നും അറിയണില്ല, വീടെത്തിയതൊന്നും ആൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ മാറി ചായയൊക്കെ കുടിച്ചപ്പോഴേക്കും ആ ചെറിയൊരു മഴയൊക്കെ പെയ്തു. അത് രണ്ടും റംബൂട്ടാനാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് മരമുണ്ട്. അപ്പോൾ ഇങ്ങനെ പഴുത്ത് വരുന്നുള്ളൂ, പക്ഷേ ഉണ്ടായതിൽ കൂടുതലും കൊഴിഞ്ഞു പോയി. ഇതിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് പലഹാരമൊക്കെ തന്നു വിട്ടതാ കേട്ടോ. നാലന്മാർ കൊണ്ടുവരുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ലഡു, ജിലേബി, അലുവ, കുഴലപ്പം, പിന്നെ നേന്ത്രപ്പഴമൊക്കെ തന്നു വിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ എടശ്ശേരിയിൽ കയറിപ്പോൾ ഹസ്ബൻഡ് കുറച്ച് ക്യാഷിനിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മജി പ്ലെയിൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇനി ചൂടാറ് കഴിയുമ്പോൾ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കണം. പിന്നെ അത് ആ വൈകുന്നേരത്തേക്കുള്ള അരി വയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പോർക്കരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല തണുപ്പ്. അപ്പോൾ അത് വെള്ളത്തിലിട്ട് തണുപ്പൊക്കെ മാറിയപ്പോൾ അമ്മച്ചി അതിൻ്റെ തൊലിപ്പുറമൊക്കെ എടുത്ത് ഉരുക്കി തൊലിപ്പുറവും ഇറച്ചിയൊക്കെ കൂടി ഇട്ട് വേവിച്ചു. പിന്നെ അതാ നമ്മുടെ ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ സവാളയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ച് കഴിയുമ്പോൾ അതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടി ഇതിലോട്ട് ചേർത്ത് നല്ലപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അതാ നമ്മൾ ഇറച്ചിയിലോട്ട് ചേർത്തിട്ടുണ്ട്. അതിനി കുറച്ച് നേരമായിട്ട് ഇളക്കി വരുമ്പോൾ ഇതുമാതിരി ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഇറച്ചി കിട്ടും. ഇങ്ങനെ ഇറച്ചി വയ്ക്കുന്നത് ഇവിടെ ഹസ്ബൻഡിന് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വൈകുന്നേരമല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ ആ കറിവേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ മോള് കുറേ ദിവസമായി ഊഞ്ഞാല വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ചാലക്കുടി പട്ടാ ബസാറിൽ നിന്ന് നമുക്കൊരു ഊഞ്ഞാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ച് കെട്ടിയിട്ട് ഇപ്പോൾ ഇത്ര നേരമായി എന്നറിയാം. അവൾ അതിൽ നിന്ന് എനിക്കണേ ഇല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായി, ഇങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് നേരം അവളെ കളിപ്പിക്കലും ഊഞ്ഞാലാട്ടിലൊക്കെ ആയിട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവളെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് വണക്കം മാസം കാലം കൂട്ടുന്ന ദിവസമാണ്. അപ്പോൾ എൻ്റെ പുസ്തകമൊക്കെ എടുത്ത് വെച്ച് തിരിയൊക്കെ കത്തിച്ച് അപ്പോൾ ഇതാ ഞങ്ങളുടെ പ്രെയറൊക്കെ കഴിയാറായി. പ്രെയർ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ചോറിനാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കിച്ചനൊക്കെ ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകി പിന്നെ ഞങ്ങൾ കിടന്നു. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റത്തെ ഡേ ഇൻ മൈ ലൈഫാണ്. ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിനെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.